ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി രാഗിപ്പുട്ടാണ്. രണ്ട് തരത്തിൽ എങ്ങനെ രാഗിപ്പുട്ട് ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ 1.5 കപ്പ് രാഗിപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. ഇത് രാഗിയും പിന്നെ നവരയിരിൻ്റെയും മിക്സാണ്. രാഗി മാത്രമല്ല, രണ്ടും കൂടെ ഉള്ളതാണ്. പിന്നെ നമ്മൾ പുട്ടിനെല്ലാം കുഴച്ചെടുക്കൂലേ, അതേപോലെ വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്ത് ഇങ്ങനെ കട്ടക്കുള്ള ആ സമയത്ത് ഒന്ന് മിക്സിയിലിട്ടൊന്ന് വിപ്പ് ചെയ്തെടുത്താൽ മതി. ഞാൻ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വിപ്പ് ചെയ്യാണ്. ഇനി മിക്സിൻ്റെ സൈഡിലുള്ളൊക്കെ ഒന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടി വിപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി പുട്ടുണ്ടാക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ വേണം. ഇനി കുറച്ച് തേങ്ങയും അതേപോലെ രാഗിപ്പൊടിയും സാധാ നമ്മൾ പുട്ടുണ്ടാക്കണം അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ഒരു 15 മിനിറ്റ് സമയമെടുക്കും പുട്ടൊന്ന് കറക്റ്റ് വേവായി വരാൻ. ഇനി 15 മിനിറ്റിന് ശേഷമുള്ളതാണിത്. പുട്ടായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു. അതേപോലെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും അതേപോലെ ഡിന്നറിനൊക്കെ പറ്റിയ റെസിപ്പിയാണ്. അങ്ങനെ രാഗി മാത്രമുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് രാഗിപ്പൊടിയും അതേപോലെ പുട്ടുപൊടിയും രണ്ടും കൂടി മിക്സ് ആക്കിയിട്ടുള്ള പുട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 1 കപ്പ് പുട്ടുപൊടിയാണ് എടുത്തത്. പുട്ടുപൊടി എന്ന് പറഞ്ഞത് നമ്മളെ ചാക്കേരി പൊടിച്ച പൊടിയാണ്. പിന്നെ അതിലേക്ക് 1/2 കപ്പ് രാഗിപ്പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സാക്കി കൊടുക്കുക. എന്നിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കുറേശ്ശായിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. സാധാ നമ്മളെ പുട്ടിന് കുഴക്കുന്നത് അതേപോലെ തന്നെയാണ് കുഴക്കുന്നത്.
ഇനി പുട്ടുണ്ടാക്കി എടുക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി സാധാ പുട്ടുണ്ടാക്കുന്നത് പോലെ തന്നെ കുറച്ച് തേങ്ങയും അതേപോലെ തന്നെ ഈ രായി പൊടിയും പിന്നെ അതേപോലെ പുട്ടുപൊടിൻ്റെയും മിക്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ പുട്ടുണ്ടാക്കിയെടുക്കുകയാണ്. ഇത് ഞാനൊരു 15 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. 15 മിനിറ്റിന് ശേഷം പുട്ട് കറക്റ്റ് വേവായിരുന്നു. അങ്ങനെ പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു. രായി മാത്രം ഉള്ള പുട്ട് ഇഷ്ടമില്ലാത്തവർ ഈ പുട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. രാഗിപ്പുട്ട് പിന്നെ പൊതുവേ എല്ലാവർക്കും ഇഷ്ടാവില്ല. രാഗി മാത്രം ആവുമ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ ഹെൽത്തി. പക്ഷേ ഇതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. അതുപോലെ തന്നെ കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.